ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പല്ലിന് വളരെ വലിയ പങ്ക് തന്നെയാണ് ഉള്ളത്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പല വിധത്തിലാണ് ഇത് നിങ്ങളെ ബാധിക്കുന്നത്. ദന്ത സംരക്ഷണം പലപ്പോഴും പലരിലും ഉയർത്തുന്ന വെല്ലുവിളി ചില്ലറയല്ല. ഒരിക്കലെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇതിന് പരിഹാരം കാണാൻ വേണ്ടി ശ്രമിക്കുന്നതിൽ നിങ്ങൾ ഒട്ടും പുറകിലായിരിക്കില്ല. പലപ്പോഴും വേദനിപ്പിക്കുന്ന അനുഭവം തന്നെയാണ് ദന്തക്ഷയം നൽകുന്നത്. പലതരത്തിലുള്ള ദന്തക്ഷയങ്ങളുണ്ട്. ഇനാമൽ കേരീസ്, ഡെന്റിനൽ കേരീസ്, പൾസ് എക്സ്പോഷർ എന്നിവ മൂന്നും മൂന്ന് വിധത്തിലാണ് നമ്മളെ ബാധിക്കുക. പല്ലുകളിലെ പോടുകൾ അടയ്ക്കുന്നതിനായി ഡോക്ടറെ സമീപിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നിങ്ങളെല്ലാം ബോധവാന്മാരായിരിക്കുക. ദന്ത സംരക്ഷണത്തിന്റെ കാര്യത്തിൽ നമുക്ക് വളരെ വലിയ വെല്ലുവിളികളാണുള്ളത്. എന്നാൽ ഇനി ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ദന്തക്ഷയം അഥവാ പല്ലിലെ പോടിനെ നമുക്ക് എന്നേക്കുമായി ഇല്ലാതാക്കാം. അതിനായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. മധുരം കുറയ്ക്കുക. ഭക്ഷണത്തിൽ മധുരം കുറച്ചു മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. മധുരം കൂടുതൽ കഴിക്കുമ്പോൾ ഇത് കൂടുതൽ ബാക്ടീരിയകളെ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പല്ലിൽ പോട് വരാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി മധുരം കുറയ്ക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അത് പോഷക മൂല്യമുള്ളതാണോ എന്ന് അറിഞ്ഞിരിക്കണം. പച്ചക്കറികളും പഴങ്ങളും ധാരാളം കഴിക്കുക. പ്രത്യേകിച്ച് ആപ്പിൾ, അവോക്കാഡോ തുടങ്ങിയവ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മാത്രമല്ല കാൽസ്യം കൂടുതൽ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം. ഫൈറ്റിക് ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങളായ നട്സ്, ബീൻസ് തുടങ്ങിയവ സ്ഥിരമായി ഉപയോഗം കുറയ്ക്കുക. മാത്രമല്ല GMO ലെവൽ ഇല്ലാത്ത ഭക്ഷണങ്ങൾ ശീലമാക്കുക. സ്ഥിരമായി കഴിക്കുന്ന പല ഭക്ഷണങ്ങളിലും ഇത്തരം ഘടകങ്ങൾ ഉണ്ടെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കുക. ഓയിൽ പുള്ളിംഗ് ആണ് മറ്റൊന്ന്. എന്നും രാവിലെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് കവിൽ കൊള്ളുക. 20 മിനിറ്റോളം ഇത് കവിൽ കൊള്ളണം. ദന്തക്ഷയം, വായുനാറ്റം, പല്ലിലെ കറ എന്നീ പ്രശ്നങ്ങളെയെല്ലാം ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നു. നാച്ചുറൽ ടൂത്ത്പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കാൻ ശ്രമിക്കുക. ആവശ്യത്തിന് ഉപ്പും മറ്റും അടങ്ങിയ ടൂത്ത്പേസ്റ്റ് നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. അതിനായി ചെയ്യേണ്ട കാര്യങ്ങൾ താഴെ പറയുന്നു. ആവശ്യമുള്ള സാധനങ്ങൾ: 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/2 ടീസ്പൂൺ കർപ്പൂര തുളസി ക്ലോറോഫിൻ, 1/2 ടീസ്പൂൺ കർപ്പൂര തുളസി ഓയിൽ, 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ, അല്പം ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വെള്ളം എന്നിവയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. തയ്യാറാക്കുന്ന വിധം എല്ലാ പദാർത്ഥങ്ങളും ഒരുമിച്ച് മിക്സ് ചെയ്യുക. ടൂത്ത്പേസ്റ്റ് റെഡി. ഇതുകൂടാതെ മുകളിൽ പറഞ്ഞ വഴികളും പിന്തുടരാം. പല്ലിന്റെ പോട് മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ശ്രദ്ധിക്കേണ്ടത് പല്ലിലെ പോടിനെ അകറ്റാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മുകളിൽ പറഞ്ഞ രീതിയിൽ പേസ്റ്റ് ഉണ്ടാക്കിയാൽ മാത്രം അത് പോടിന് പരിഹാരം കാണാൻ സഹായിക്കില്ല. അതിനായി ചില കാര്യങ്ങൾ ദന്ത സംരക്ഷണം ശ്രദ്ധിക്കണം. പല്ല് തേക്കുക. എന്നും രാവിലെയും വൈകിട്ടും ഭക്ഷണത്തിന് മുമ്പും ശേഷവും പല്ല് തേക്കാൻ ശ്രദ്ധിക്കണം. ഇത് എല്ലാവിധത്തിലും പല്ലിന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ രാവിലെയും വൈകിട്ടും പല്ല് തേക്കുക എന്ന കാര്യത്തിൽ കോംപ്രമൈസ് ആവശ്യമില്ല. മധുരം കഴിക്കുന്ന കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പല്ലിൽ പോട് വർദ്ധിപ്പിക്കുന്നു. എന്നാൽ മധുരം കഴിച്ചു കഴിഞ്ഞ് വായ, പല്ല് എന്നിവ നല്ലതുപോലെ വൃത്തിയാക്കിയില്ലെങ്കിൽ ഈ പ്രശ്നം നിങ്ങളെയും ബാധിക്കും. പിന്നെ പോട് വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ പല്ലിന്റെ ആരോഗ്യം വളരെ കൃത്യമായി ശ്രദ്ധിക്കുന്നതിനും പരിപാലിക്കുന്നതിനും നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പല്ലിന്റെ പോടില്ലാതെ പരിപാലിക്കാം.